മദ്യനയം വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ കാരണം നല്ല വിൽപ്പന പ്രതീക്ഷയാണ് അവർ മുന്നോട്ട് വന്നത്. മാത്രമല്ല, രണ്ടു ദിവസം മുമ്പ് എക്സൈസ് മന്ത്രി വരെ ഈ ക്യൂ നിൽക്കുന്നവരെ മനുഷ്യരായി കാണണമെന്നുള്ള വളരെ അവരെ എന്താ പറയുക അവരെ പറ്റി ആദ്യമായി പറയുന്ന ഒരു മന്ത്രി കൂടിയാണ് അദ്ദേഹം എന്ന് തോന്നുന്നു. ഏതായാലും ഈ ഒരു വാർത്തയിൽ വലിയ വിവാദങ്ങളാണ് കഴിഞ്ഞ ദിവസം നടന്നത്. സഹകരണ മന്ത്രി ഇക്കാര്യത്തിൽ ഒരു അല്ല യോജിപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. അദ്ദേഹം കൗണ്ടർ പോയിന്റിലാണ് ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തത്. ഈ ഒരു നിർദ്ദേശം നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നാണ് മന്ത്രിയുടെ ഒരു അഭിപ്രായം. ഇത്തവണ ഓണത്തിന് ലിക്കർ ഷോപ്പിൽ ഓൺലൈൻ സെയിൽ സംവിധാനം ഏർപ്പാട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. രാവിലെ കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ കൺസ്യൂമർ ഫെഡ് ചെയർമാൻ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം മുന്നോട്ട് വെച്ച നിർദ്ദേശമാണ് രാത്രി മനോരമ ന്യൂസ് കൗണ്ടർ പോയിന്റിൽ അദ്ദേഹത്തിന് തന്നെ പിൻവലിക്കേണ്ടി വന്നത്. സഹകരണ മന്ത്രി എ സി മൊയ്തീൻ ആ നിർദ്ദേശത്തെ തീർത്തും തള്ളിയതോടെയാണ് ഇത്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ ഈ കൺസ്യൂമർ ഫെഡിന്റെ ഔട്ട്ലെറ്റുകൾ വഴി ഇങ്ങനെ ഒരു സംവിധാനത്തിനെ കുറിച്ച് ഇപ്പൊ സർക്കാർ ആലോചിക്കുന്നില്ല. അങ്ങനെ ഒരു നിർദ്ദേശം കൺസ്യൂമർ ഫെഡിൽ നിന്ന് വന്നാലും ഇപ്പോൾ അത് പരിഗണിക്കില്ല എന്ന് താങ്കൾ ഉറപ്പിച്ചു പറയുന്നു? തീർച്ചയായും ആ നിർദ്ദേശം ഇനി മുന്നോട്ട് വെക്കേണ്ട പ്രശ്നം ഉദിക്കുന്നില്ല. മന്ത്രി പറഞ്ഞതോടുകൂടി അത് അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു നിർദ്ദേശവുമായി പിന്നീട് മുന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. ബിസിനസ് സമ്മേളനങ്ങളിൽ മദ്യലഭ്യതയ്ക്ക് സൗകര്യമൊരുക്കുക നിയന്ത്രണങ്ങളോടെ ആയിരിക്കുമെന്ന് ടൂറിസം മന്ത്രി കൂടിയായ എ സി മൊയ്തീൻ വിശദീകരിച്ചു. എന്നാൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന് ബാറുകൾ പരക്കെ തുറക്കുമോ എന്ന ചോദ്യത്തോട് മദ്യനിരോധനമെന്ന യു ഡി എഫ് നയമല്ല എൽ ഡി എഫിന്റേതെന്നും ആ വ്യത്യാസം ഉണ്ടാകുമെന്നുമാണ് എക്സൈസ് മന്ത്രി ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കിയത്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ സമീപനം ക്രമാനുഗതമായി മദ്യനിരോധനമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മദ്യവർജനമാണ് മുന്നോട്ട് വെക്കുന്നത്. മദ്യനിരോധനത്തിൽ നിന്ന് മദ്യവർജനത്തിലേക്കുള്ള മാറ്റം നയത്തിൽ പ്രകടമാക്കും ഈ സർക്കാർ. ഓ, മദ്യനയത്തെ പ്രകടമാണ്. വളരെയധികം. ന്യൂസ് ഡെസ്ക്, മനോരമ ന്യൂസ്.